ഹലോ ഫ്രണ്ട്സ്, ജെ.കെ. വേൾഡിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ കാറിൻ്റെ ഉള്ളിൽ കീ കുടുങ്ങി കഴിഞ്ഞിട്ട് ഫുള്ള് ലോക്കായി കഴിഞ്ഞാൽ, ഡോറൊക്കെ ലോക്കായി കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് അൺലോക്ക് ആക്കുക എന്നാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ലോക്കായി കഴിഞ്ഞാൽ, കാറിൻ്റെ ലോക്കായി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സാധനമോ അല്ലെങ്കിൽ സ്കെയിലോ ഇങ്ങനെയുള്ള സ്റ്റീലിൻ്റെ സ്കെയിലോ കാര്യങ്ങളോ എടുക്കുക. എന്നിട്ട് നമ്മൾ ഡ്രൈവറിൻ്റെ സീറ്റിൻ്റെ ആ ഡോർമേലല്ല, മറ്റേ അതായത് അപ്പുറത്തെ ഫ്രണ്ടിലത്തെ മറ്റേ ഡോറിൻ്റെ അവിടെ വന്നിട്ട് ഈ സാധനം നമ്മൾ അയക്കുന്നു. ഇത് അയച്ചു കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഇവിടെ ഒരു സംഭവം ഉണ്ട്, ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അതിലേക്ക് നേരെ അടിയിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു സംഭവം ഉണ്ട്, അത് നേരെ ഒന്ന് അമർത്തി പിടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അൺലോക്കായി കഴിഞ്ഞ്. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഓളാക്കി ഇടുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നത് വരെ കാണാം. ഗുഡ് ബൈ.